ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പഞ്ച ഉളിക്കൽ പഞ്ചായത്ത് ബ്ലോക്ക് ആ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹലോ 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 കേൾക്കാം പറഞ്ഞു. ഹലോ കേൾക്കാമോ? കേൾക്കാം കേൾക്കാം. ആ താങ്കൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉളിക്കൽ പഞ്ചായത്ത് നേതാവാണല്ലോ. അതെ, ഞങ്ങള് ഞങ്ങളോടൊപ്പം ഒന്ന് ചേർന്ന് ഈ കൊറോണ ബാധയെ പറ്റിയും അതോടൊപ്പം ഇന്ന് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നടത്തിവരുന്ന ജനതാ കർഫ്യൂവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പാർട്ടിയുടെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ഒന്നും ഞങ്ങളോടൊപ്പം പങ്കുവെക്കുന്നതിൽ വിരോധമുണ്ടോ? ഇല്ല. ഓക്കെ, പറയൂ സാർ. ഈ ഇന്ന് ഇന്ത്യയിലൊട്ടാകെ നടത്തുന്ന ജനതാ കർഫ്യൂവിന് പാർട്ടിയുടെ എല്ലാ പിന്തുണയും ആദ്യം അറിയിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഈ കൊറോണ വൈറസ് വ്യാപനത്തിനെതിരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പൂർണ്ണമായ പിന്തുണ അറിയിക്കുകയാണ്. എല്ലാ ബൂത്തുകളിലേക്കും ഉളിക്കൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലേക്കും ഇതിനെതിരെയുള്ള കൊറോണ വൈറസ് നമ്മുടെ ഇവിടെ പോസിറ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും വിദേശത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ വീടുകളിൽ നിരീക്ഷണത്തിലുണ്ട്. അപ്പോൾ അത് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ അതിനുള്ള ക്രോഡീകരണങ്ങളൊക്കെ നടത്തി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സഹായങ്ങൾ അവർക്കും കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് എടുത്ത് പറയേണ്ട കാര്യം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വളരെ സജീവമായി തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പ്രത്യേകം വിനന്ദിക്കുന്നു. അതേപോലെ തന്നെ പഞ്ചായത്തും പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ ഇതിനെതിരെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന് പഞ്ചായത്ത് ഭരണസമിതിയും അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ടും വ്യക്തി ശുചിത്വം പാലിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ താഴെ ഘടകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ പ്രദേശമായ മാട്ര ടൗണിൽ ഉൾപ്പെടെ ഇതിനുള്ള കൈയെഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒക്കെ ചെയ്യുകയും അതേപോലെ തന്നെ ജനങ്ങളോടായിട്ടുള്ള ക്ലബുകൾ വായനശാലകൾ പാർട്ടി ഓഫീസുകൾ ഒക്കെ അടച്ചിട്ടുകൊണ്ട് തന്നെ സാമൂഹ്യ അകലം പാലിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ഇന്നലെ ആയിരുന്നു നമ്മുടെ മണ്ഡല കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് നിർവഹിക്കേണ്ടത്. അതൊക്കെ നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. പൊതു പരിപാടികളെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനോട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകും. ഇതുവരെയുള്ള എല്ലാ സഹായങ്ങളും ജനങ്ങൾക്ക് നൽകേണ്ട എല്ലാ സേവനങ്ങൾക്കും സഹായിക്കുന്നത് മാത്രമാണ് ഈ വേളയിൽ പറയാനുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകൾക്കും അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് സാറേ, ഞങ്ങള് താങ്കളുടെ ഇപ്പോഴത്തെ സംസാരത്തിൽ വന്നിരിക്കുന്നത് താങ്കളുടെ ബ്ലോക്കിലുള്ള ഓഫീസ് ഉദ്ഘാടനം വരെ മാറ്റിവെച്ചു എന്നാണ്. ഏതായാലും അത് നല്ലൊരു അഭിനന്ദനാർഹമായ കാര്യമാണ്. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലെ ആശാ വർക്കർമാര് അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥര് എല്ലാവരും ആ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. അവർക്ക് നമ്മൾ ഇന്ന് ചെയ്യേണ്ട നന്ദി പ്രകടനങ്ങൾ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ ആണ്. അദ്ദേഹത്തെ ഓരോ വിവരങ്ങൾ പറയാൻ വിളിക്കുമ്പോഴും അദ്ദേഹം പിന്നെ പല പറഞ്ഞ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അദ്ദേഹം അതിന് മുമ്പേ അത് മനസ്സിലാക്കി തന്നെ പിന്നിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റ് സംഘടന അതിൻ്റെ അകത്ത് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പിന്നെ അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ആശാവർക്കർമാരെ അവർക്ക് തുച്ഛമായ പ്രതിഫലമാണ് കിട്ടുന്നത് നമുക്കറിയാം. എന്നാൽ പോലും രാത്രിയും പകലൊന്നുമില്ലാതെ അവര് ഇതിന്റെ പിന്നില് സജീവമായിട്ട് അവര് വീട് കയറി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിലും പഞ്ചായത്തിന്റെ നിന്ന് നൽകിയ ലഘുലേഖകളൊക്കെ വീടുകളിലെത്തിക്കുകയും അതേപോലെ തന്നെ റിപ്പോർട്ടുകൾ
ചെയ്യാനും ഒക്കെ ആശാവർക്കന്മാരെ സജീവമായിട്ട് രംഗത്തുണ്ട്. അതേപോലെ അംഗൻവാടി വർക്കർമാരെ, കുടുംബശ്രീ പ്രവർത്തകരെ, അവർക്ക് എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നന്ദി. അതെ, അതോടൊപ്പം അതോടൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ കർശന നിർദ്ദേശമാണ് സർക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏകദേശം ഇപ്പൊ തന്നെ 300-ൽ അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. മരണം നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട മരണം 2 ഉള്ളൂ എങ്കിലും ഇനിയുള്ള നാളുകൾ നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ജനങ്ങൾക്ക് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങളും കൂടി ഒന്ന് പറയൂ. നമ്മളെല്ലാവരും അറിയും, കേരളത്തിൽ എല്ലാവർക്കും ഇപ്പൊ കാര്യങ്ങളെ പറ്റി അറിയാം, പക്ഷെങ്കിലും താങ്കളുടെ ഒരു നിർദ്ദേശം. ജനങ്ങൾ വളരെ ആശങ്കയിലാണ്, കാരണം ഭക്ഷ്യ സാധനങ്ങൾ ലഭിക്കില്ല, മുന്നോട്ട് ലഭിക്കാതെ പോകും, ചെക്ക് പോസ്റ്റുകൾ അടയ്ക്കുന്നു, കൃഷിക്കാരന് കിട്ടത്തില്ല എന്നുള്ള ഒരു ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ കടകളിലെല്ലാം വളരെ തിരക്ക്, അകലം പാലിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടെങ്കിൽ പോലും വളരെ തിരക്കാണ് കടയിൽ ഒക്കെ അനുഭവപ്പെടുന്നത്. അപ്പോ ചെക്ക് പോസ്റ്റുകളിൽ ഭക്ഷ്യധാന്യങ്ങൾ വരുന്ന ലോറികൾ തടയില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറയുകയും ചെയ്തു. പക്ഷെ അത് ജനങ്ങൾ ആ രീതിയിൽ അങ്ങ് ഉൾക്കൊണ്ടിട്ടില്ല. അപ്പൊ അത് വളരെ ഒരു ദോഷം ചെയ്യുന്നുണ്ട്. ടൗണിലൊക്കെ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരുന്നു കടകളിലൊക്കെ. അപ്പൊ അതൊരു ജനങ്ങൾക്ക് അങ്ങനെ വരെയുള്ള ഒരു ആശയമുണ്ട്, അത് ആശങ്കയുണ്ട്. അതിപ്പം നമ്മൾ ഒരു കുറച്ചുകൂടെ അതിൻ്റെ അകത്ത് ഒരു ബോധവൽക്കരിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക്. ഓക്കെ, നന്ദി സർ ഞങ്ങളോട് സഹകരിച്ചതിന്. എല്ലാ ആശംസകളും, അതുപോലെ തന്നെ കൊറോണ നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ, നമുക്കതിന്റെ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെയധികം നന്ദി സർ. ഓക്കെ, താങ്ക് യു.